താഴോട്ട് മാത്രം തടവിയാൽ മതി. താഴോട്ട് ഇങ്ങനെ തടവുക. നമസ്കാരം. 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 എന്താണ് സംഭവം? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. ഇതാണ് എല്ലുടി എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഈ കാണുന്ന എല്ലാ എല്ലുടിയും ചെടിയാണ്. ഇത് കാട്ടിൽ മാത്രം ഇത്തള് പോലെ കാണുന്ന ഒരു സാധനമാണ്. പലരും വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇത് വളരെ റയർ ചെടിയാണ്. ഇതും കൊണ്ടൊരു അത്ഭുതമായിട്ടൊരു മരുന്നുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് ഇതിന്റെ ഇല ഞാൻ പറിച്ചു. ഇല പറിച്ചു കണ്ടേ, ഇല പറിച്ചു കഴുകി കണ്ടേ. ഇത് ഞാൻ 13 വർഷം കൊണ്ട് തിന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. ഇത് എല്ലുടി എന്ന് പറഞ്ഞൊരു ചെടി. എല്ലിനെ ബലപ്പെടുത്താനും ശരീരവേദനയ്ക്കുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും നല്ലൊരു സാധനമാണ്. ട്രൈബൽസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിന്റെ ഒരു എണ്ണ നമുക്ക് കണ്ടാലോ? എണ്ണ അതിന്റെ ഗുണങ്ങളും കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കണം ആ കാര്യമൊക്കെ എല്ലാം പറയാം. നമുക്കത് കാണാം. ഇതാണ് ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, നമുക്ക് പരിചയപ്പെടാം. അതിന് മുമ്പ് വേറെ സാധനം കാണാം. ഇതാണ് നമ്മുടെ എല്ലുടിയൻ എണ്ണ. ഇത് ട്രൈബൽസ് ചെയ്യുന്നതാണ്. ട്രൈബൽസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ വർഷങ്ങളായിട്ട്, അവർക്ക് 200 വർഷം പാരമ്പര്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ പക്ഷേ 13.5 വർഷം കൊണ്ട് അവരുടെ ഇന്ന് എണ്ണ എടുക്കുന്നുണ്ട്. ഇത് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയെ തന്നെ നമ്മൾ അവരെന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും ഒറ്റമൂലി പോലുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അത് പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ മുട്ടുവേദന, പെടലി വേദന, നടുവേദന, കൈകാൽ കഴപ്പ്, പെരിപ്പ്, അതുപോലെ തന്നെ ഈ കുത്തി വലിക്കുന്നത്, നീര്, ഇതിനെല്ലാം സൂപ്പർ സാധനം. ഇത് ഉപയോഗിക്കേണ്ട രീതി കൂടെ കാണിച്ചു തരാം. ഇതെന്റെ അമ്മയാണ്. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന രീതി, നമ്മളിത് ഒന്ന് പൊട്ടിക്കുക. പൊട്ടിച്ചിട്ട് കൈവേദന ആണെങ്കിൽ താണ്ടേ ഇത് ഇത്ര എടുത്താൽ മതി. ഇത്ര എടുക്കുക. ഇത്ര എടുത്തിട്ട് നമ്മളിങ്ങനെ കറക്റ്റ് എടുത്തിട്ട് അല്ലേ താഴോട്ട് മാത്രം തടവിയാൽ മതി. കൈക്ക് വേദന താഴോട്ട് മാത്രം തടവുക. ഒത്തിരി പിടിക്കുക വലിക്കുക ഒന്നും വേണ്ട. ഇതിനകത്ത് മഞ്ഞൾ ചേരുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ തൊക്കിന് ഒരു പ്രശ്നം ഇടാതിരിക്കാൻ വേണ്ടിയാണ് നല്ല മഞ്ഞൾ, ഒരു കാട്ടുമഞ്ഞൾ ചേർക്കുന്നത്. അതുകൊണ്ട് മഞ്ഞ നിറം ഉണ്ടാവും. അതുകൊണ്ട് ഈ തേക്കുമ്പം ഈ വെളുത്ത മുണ്ടൊന്നും എടുത്തോണ്ട് തേക്കരുത്, അതിൻ്റെ അത് കളർ പിടിക്കും. അപ്പൊ ഇത് അങ്ങനെ ഒരു സംഭവം. ഇത് ഇത്രയേ ഉള്ളൂ പണി. തേച്ച് പിടിപ്പിക്കണം വേണ്ട. 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കഴുകി കളഞ്ഞാൽ മതി. 3 മണിക്കൂർ കഴിഞ്ഞിട്ട്. ഇല്ലെങ്കിൽ തലേന്ന് നമ്മൾ തേച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി. അതുപോലെ അമ്മയുടെ അമ്മയുടെയൊക്കെ അത്യാവശ്യം അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് കാലുവേദനയും കൈവേദനയും ഒക്കെ ഉള്ള ഒരാളായിരുന്നു. അത്യാവശ്യം എന്തുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇത്ര എടുത്താൽ മതി. ഇതിന്റെ ആവശ്യമുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക. താഴോട്ട് ഇങ്ങനെ തടവുക. കണ്ടോ, ഇങ്ങനെ മാത്രം മതി. ഇത് കാലിലോട്ട് ഇങ്ങനെ താഴോട്ട് കറക്റ്റായിട്ട് തടവി അങ്ങ് എടുക്കുക. ഒരു പിടിത്തോ വലിയോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വെറുതെ. ഇനി നടുവിനാണെങ്കിലും മേപ്പോട്ടും താപ്പോട്ടും നടുവിന് മാത്രം തടവുക. പെടലിക്കാണെങ്കിൽ താഴോട്ട് മാത്രം തടവുക. ശരീരത്ത് എന്തൊരു വേദന ഉണ്ടെങ്കിലും ഇത് നല്ല റിസൾട്ടാണ്. 13 വർഷം കൊണ്ട് നമ്മളിത് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇത് ആൾക്കാർ ഉപയോഗിച്ചിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറയുന്ന ഒരു സാധനമാണ്. ഇത് നമ്മുടെ ശിലാമ്യൂസിൽ ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിപ്പോൾ വേണ്ടവർക്ക് നമ്മുടെ ഈ ഇതിലൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ ഗൂഗിൾ പേ നമ്പറുണ്ട്, അത് വാട്സാപ്പ് നമ്പറുമാണ്. അതിലേക്ക് നമ്മളത് അയച്ചു കൊടുക്കും. 200 ml ആയിട്ടാണ് നമ്മൾ അയക്കുന്നത്. 2 ബോട്ടിൽ എങ്കിലും ഒരു ഗുണം ഉണ്ടാവും. 200 ml ആയിട്ട് അയക്കുന്നത്. അപ്പോൾ ഇത് 200 ml ആൾക്കാർക്ക് കളക്ട് ചെയ്യാനായിട്ട് അതിലേക്ക് ആ ഗൂഗിൾ പേയിലേക്ക് പേയ്മെന്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പ്രൊഫഷണൽ കൊറിയറിലാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ചില സ്ഥലത്ത് ചിലപ്പം കൊണ്ടു കൊടുക്കുന്നവർ കാണത്തില്ല, ചിലപ്പം അവിടെ പോയി മേടിക്കേണ്ടി വരും. എപ്പോഴൊക്കെ തടവേണ്ട? നമുക്ക് വൈകുന്നേരമോ രാവിലെയോ ചൂടോ ആവിയോ ഒന്നും കൊടുക്കണ്ട. നമുക്ക് രാവിലെ തടവിയിട്ടാണെങ്കിൽ ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയാം. വൈകിട്ടാണെങ്കിൽ പെരട്ടിയിടാൻ കിടന്നാൽ മതി. ഇത് ശരിക്കും ഇത് ഈ എണ്ണ മറ്റേ അവിടെ ട്രൈബൽസ് നമ്മൾ ചെയ്യുന്നതല്ല, ഇത് ട്രൈബൽസ് ചെയ്യുന്നതാണ്. അവരുടെ ആ ഒരു എന്ന് പറഞ്ഞ പാരമ്പര്യം വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അവരുടെ ആ എല്ലുടി എന്ന് പറഞ്ഞ ആ ചെടിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനം. അവർക്ക് ആ പാരമ്പര്യം അവർ ആരോടും ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. നമ്മളും പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ പാരമ്പര്യമായിട്ട് മാത്രമേ ഇത് പറഞ്ഞു കൊടുക്കത്തുള്ളൂ. ഇതിന് പ്രത്യേകത റിസൾട്ട് ഒരു രക്ഷയില്ല. ഞാനെന്നല്ല, ഇത് ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും അതേപോലെ റിസൾട്ട് ഉണ്ട്. ഇപ്പൊ ഈ അമ്മ ഇത് ഉപയോഗിച്ചാണ്. അമ്മ ഇതാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയുണ്ട്? കുറവുണ്ട്. എന്നും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. എന്ത് വേദന വന്നാലും ഏത് വേദന വന്നാലും ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒരാൾ മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് കേൾക്കാൻ പറ്റും. അത്രയ്ക്ക് ഗുണമുള്ള സാധനം.